പീസ് റേഡിയോ, ട്യൂൺ ടു റിയാലിറ്റി. ആർത്തവകാരികളായ സ്ത്രീകൾക്ക് ഖുർആൻ ഫോണിലോ മറ്റോ നോക്കി പഠിക്കുന്നത് കുഴപ്പമുണ്ടോ? ഫോണിലും മറ്റും ഓഡിയോ കേൾക്കുമ്പോൾ കൂടെയും മറ്റും ഓതി പഠിക്കുന്നതിന് കുഴപ്പമുണ്ടോ? ആർത്തവകാരിയായ ഒരു സ്ത്രീ ഫോണിൽ നോക്കി ഖുർആൻ ഓതുകയാണ് എങ്കിൽ അതിൽ കുഴപ്പമില്ല. തഫ്സീറിൽ നോക്കിയിട്ട് ഖുർആൻ ഓതാണ് അതിൽ കുഴപ്പമില്ല. അതേപോലെ തന്നെ മറ്റു പുസ്തകങ്ങളിൽ ഖുർആൻ എഴുതിയതുണ്ട് എങ്കിലത് നോക്കുന്നതിന് കുഴപ്പമില്ല, ഓതി അവർക്ക് ഓതാവുന്നതാണ്. അതേസമയം മുസ്ഹഫ് അവർ സ്പർശിക്കുന്നു, നേരിട്ട് സ്പർശിക്കുന്നതാണ് വിലക്കുള്ളത്. മുസ്ഹഫ് അധികമുള്ളതല്ല, അവർ തൊടാൻ പാടുള്ളതല്ല. നേരിട്ട് ഗ്ലൗസോ മറ്റോ ഉപയോഗിച്ച് മുസ്ഹഫ് മറച്ചിട്ട് അത് ഓതുകയാണ് എങ്കിൽ അതിൽ വിലക്കില്ല. മുസ്ഹഫ് തൊടുന്നതിലാണ് ഹദീസ് വ്യക്തമായി വന്നിട്ടുള്ളത് പാടില്ല എന്ന്. എന്നാൽ ഒരു ആർത്തവകാരിക്ക് ഖുർആൻ ആർത്തവത്തിൻ്റെ പീരീഡിൽ ഓതാമോ? ഓതാവുന്നതാണ്. ഇപ്പം മനപ്പാടം ഓതാം, വിശിഷ്യ ഖുർആൻ ബൈഹാർട്ടാക്കിയവർ അവരുടെ ആർത്തവ പീരീഡ് നീണ്ടുപോകും. പ്രസവരക്തമുള്ള സ്ത്രീ അവരുടെ പ്രസവരക്തത്തിൻ്റെ നാളുകൾ നീണ്ടുപോകും. ഖുർആൻ അവർക്ക് ഓതിയിട്ടില്ല എങ്കിൽ, റീമൈൻഡ് ചെയ്തിട്ടില്ല എങ്കിൽ മറവി സംഭവിക്കും അത്തരം സന്ദർഭങ്ങളിൽ. അതേപോലെ തന്നെ ഖുർആൻ പഠിക്കേണ്ട പിന്നെ സന്ദർഭങ്ങളിൽ പിന്നെ ഖുർആൻ അവർക്ക് ഓതാം, ഇളവുണ്ട്, അതിൽ പ്രശ്നമല്ല. പക്ഷേ മുസ്ഹഫ് അവർ നേരിട്ട് തൊടുന്നതിലാണ് വിലക്കുള്ളത്. ദാഹിച്ചു വലഞ്ഞവർക്ക് ഒരൽപ്പം കുടിനീര് കിട്ടിയതുപോലെയാണ് വിശ്വാസികളുടെ സംശയങ്ങൾക്ക് പ്രാമാണികമായ ഒരു മറുപടി ലഭിക്കുമ്പോൾ. താങ്കൾ ഇപ്പോൾ കേട്ടത് മലയാളികൾക്കിടയിൽ നന്മയുടെ പ്രകാശം വിതറി മുന്നോട്ടു പോകുന്ന പീസ് റേഡിയോ എന്ന ഇന്റർനെറ്റ് റേഡിയോയിലെ അൽ ഇജാബ സംശയ നിവാരണം എന്ന പരിപാടിയിൽ നിന്നാണ്. താങ്കളുടെ ഉള്ളിലും ഇസ്ലാമികമായ വ്യത്യസ്ത തലങ്ങളിൽ നിന്നുകൊണ്ടുള്ള ഇത്തരം സംശയങ്ങൾ ഉണ്ടെങ്കിൽ പീസ് റേഡിയോയിലേക്ക് അയക്കാവുന്നതാണ്. ചോദ്യങ്ങൾ അയക്കുവാൻ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പിൾ സ്റ്റോറിൽ നിന്നോ പീസ് റേഡിയോ ഇൻസ്റ്റാൾ ചെയ്തതിനു ശേഷം ഫീഡ്ബാക്ക് എന്ന ഓപ്ഷൻ ഉപയോഗപ്പെടുത്തുക. പീസ് റേഡിയോ, ട്യൂൺ ടു റിയാലിറ്റി.